കൊച്ചിക്കാർക്ക് ചുരുങ്ങിയ ചെലവിൽ രുചിയുടെ കലവറയൊരുക്കി കറുകപ്പള്ളിയിലെ പയ്യോളി ഹോട്ടൽ. ആവശ്യക്കാർക്ക് ഭക്ഷണം ഏത് സമയത്തും എവിടെയും എത്തിച്ചു കൊടുക്കുന്നതാണ് ഇവരുടെ പ്രത്യേകത. ലാളിത്യവും തുച്ഛമായ വിലയും, അതാണ് കൊച്ചിയിലെ പയ്യോളി ഹോട്ടൽ. നാടൻ വിഭവങ്ങളും ചൈനീസ് വിഭവങ്ങളും ഒരേ കൂടെ കീഴിൽ മിതമായ വിലയിൽ ഒരുക്കുകയാണിവർ. പിതാവിന്റെ പാത പിന്തുടർന്ന് 40 വർഷമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷെറീഫ് ലാഭം പ്രതീക്ഷിക്കാതെയാണ് ഭക്ഷണം ഒരുക്കുന്നത്. കോഴിവില കുതിച്ചുയർന്നതും ചരക്ക് സേവന നികുതിയുമെല്ലാം തിരിച്ചടിയായെങ്കിലും ഏത് സമയത്തും എവിടെയും ആവശ്യക്കാർക്ക് ഭക്ഷണം എത്തിക്കുന്നതിലാണ് ഷെറീഫ് സംതൃപ്തി കണ്ടെത്തുന്നത്. മൊത്തത്തില് ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. പനിശേഷം വളരെ കച്ചവടം കുറവാണ്. ഇപ്പം ഇത് കഴിയണം, ഒന്ന് നോട്ട് ചെയ്ത് വല്ലതും കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് മാറി വരുന്നുള്ളൂ. അതിൻ്റെ പുറകെയാണ് ഇപ്പം അടുത്തത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നോർമൽ ഇതിലെ പോകുന്നത്. ഇപ്പോഴത്തെ കോഴിയുടെ വില സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ പിടിച്ച് അങ്ങനെ സമാധാനത്തിൽ പോകുന്നു. ഞങ്ങളിൻ്റെ സ്വയം ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഞങ്ങളെ ഞാൻ അനുഭവിച്ചാൽ മതിയല്ല. ആ നഷ്ടം ഞങ്ങളെ സഹിക്കുന്നു. അതിൻ്റെ പേരിൽ ആ റേറ്റിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പയ്യോളി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർക്കും ഇവിടുത്തെ രുചിപ്പെരുമയെക്കുറിച്ച് നൂറ് നാവാണ്. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ റീസണബിൾ റേറ്റുമാണ്. ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ കഴിക്കുന്നത് തന്നെ നല്ല തൃപ്തിയോടുകൂടി തന്നെയാണ് നമ്മൾ കഴിച്ചിട്ട് പോകുന്നത്. വീണ്ടും ഇതുപോലെ തന്നെ ഇത്രയും നാളും ഇത്രയും വർഷങ്ങളും ഈ ഹോട്ടൽ ഈ സ്ഥാപനം നിലനിർത്താൻ തന്നെ കാരണം ഇവരുടെ വന്ന കസ്റ്റമറോടുള്ള ഡീലിങ്സും പിന്നെ കൊടുക്കുന്ന ഫുഡും എല്ലാം നല്ല രീതിയിൽ തന്നെയാണെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഷെറീഫും സഹോദരൻ മജീദുമാണ് പയ്യോളിയുടെ നടത്തിപ്പുകാർ. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ഭക്ഷണത്തിന്റെ വില ഉയർത്തില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണിവർ. ചെലവ് കുറഞ്ഞ ഭക്ഷണമാണ് ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ രുചി തേടിയെത്തുന്നവരുടെ എണ്ണവും കൂടുകയാണ്. കൊച്ചി കറുകപ്പള്ളി പയ്യോളി ഹോട്ടലിൽ നിന്നും ജോസഫ് പനച്ചിക്കലിനൊപ്പം എലിസ വിജോൺ, ജീവ ന്യൂസ്, കൊച്ചി.